Hi friends, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത് ഹോം മെയ്ഡ് കുബ്ബൂസിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിലുള്ള ഒരു കുബ്ബൂസ് റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒരു ബൗളിൽ ഫുള്ളായിട്ട് ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു 3/4 kg എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയില്, സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഒരു 1/2 കപ്പിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റുമാണ് എടുത്തത്. ഇത് കുഴച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണിത്. സാധാരണ പച്ചവെള്ളമാണ്. ഇത് കുറച്ച് ചൂടുവെള്ളമാണ്. ഒരു 1.5 ടീസ്പൂൺ ഉണ്ടാവും. ഈ ചൂടുവെള്ളത്തിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഈസ്റ്റും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഡ്രൈ ഈസ്റ്റ് ആണെങ്കിലും ഈ ഒരു സ്റ്റെപ്പ് തന്നെ ചെയ്യണം. എന്നാൽ നമുക്ക് മാവിൽ കുഴച്ചെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇത് ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ച മൈദയും ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവ മൂന്നും കൂടെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈസ്റ്റിൻ്റെ മിക്സ് കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം ഫസ്റ്റിൽ തന്നെ നിങ്ങൾ ഒത്തിരി ഒഴിക്കാൻ പാടില്ല. കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ വീണ്ടും ഒഴിച്ചെടുക്കാൻ. നമുക്കിത് കുഴച്ച് നോക്കുന്ന സമയത്ത് അറിയാൻ പറ്റും വെള്ളം എത്ര വേണമെന്നുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് തന്നെ നിങ്ങൾ കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചാലാണ് ഇത് ഇത്രയും സോഫ്റ്റായി വരുള്ളൂ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ കയ്യിലാക്കിയിട്ട് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഡ്രൈ ആയി പോകാതിരിക്കാനാണ്. നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അത്യാവശ്യം സോഫ്റ്റാണ് ഇപ്പം തന്നെ. ഇനി ഇതൊരു 2 മണിക്കൂർ മാറ്റി വെക്കണം. നിങ്ങൾക്ക് ടൈം ഇല്ലെങ്കിൽ 1/2 മണിക്കൂർ വെച്ചാലും മതി. ഞാനിപ്പോൾ ഇത് 1/2 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഇത് ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. 2 മണിക്കൂറാണെങ്കിൽ നന്നായിട്ട് ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ചെറിയ ബൗളാക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ചപ്പാത്തിയുടെ വലുപ്പത്തിൽ കുബ്ബൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോളാക്കുന്ന സമയത്ത് അത്രയും വലുപ്പത്തിലുള്ള ബോളാക്കിയാൽ മതി. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ആക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൈദയിൽ ഡിപ്പ് ചെയ്തിട്ടൊന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്കിനി ചെറിയ കുബ്ബൂസ് മതിയെങ്കിൽ ഒരു പൂരിയുടെ വലുപ്പത്തിലുള്ള ബോളാക്കിയാലും മതി. ഇത് പ്രസ്സിൽ ചെയ്യാത്തതാണ് നല്ലത്. കാരണം ഇതെല്ലാ വശവും ഒരേ കട്ടിക്ക് കിട്ടണം. ഇപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു കനത്തിലാണ് ഇത് കിട്ടേണ്ടത്. എന്നാൽ ഒത്തിരി കന ആവാനും പാടില്ല. ഇപ്പോൾ ഇതാ അതിൻ്റെ സൈഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വളരെ നൈസായി പോവരുത്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടാണ് കിട്ടുക. ഇനി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചത്. ചൂടായ സമയത്ത് അതിലോട്ട് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പോൾ ചെറിയ കുമ്മിളകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് താനേ അങ്ങ് പൊങ്ങി വന്നോളൂ. അപ്പോൾ നമ്മൾ തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് തന്നെ പൊങ്ങി വന്നോളൂ. എന്നിട്ട് നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് അതിലോട്ടാണിത് ചുട്ടിടുന്നത് നന്നാവുക. കാരണം ഇതിൻ്റെ ഒരു ഈർപ്പുണ്ടാവും. ഡയറക്റ്റ് പാത്രത്തിലിടുകയാണെങ്കിൽ ഇത് തണഞ്ഞു പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് അതുവരെ ചൂടുണ്ടായിക്കോളും.
അപ്പോൾ ഇതാ ഇതേപോലെ താനേ അങ്ങ് പൊങ്ങി വന്നോളൂ. ഇത് അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റിയാണ്, നമ്മൾ വെറുതെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിനുള്ള മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ അത്രയ്ക്ക് സോഫ്റ്റ് ആണിത്, നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. നമ്മൾ കുറേയൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് ചീത്തയാവുമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.